അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സിപിഐയിലെ നിഷാമോൾ ബിനോജ് തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിലെ വിജയമ്മ ജോസഫിനെയാണ് പരാജയപ്പെടുത്തിയത്. സിപിഐ അംഗമായിരുന്ന മിനി നന്ദകുമാർ രാജിവെച്ചതിനെ തുടർന്നാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന മിനി നന്ദകുമാർ കാലാവധി തീരുന്നതിന് മുൻപ് രാജിവെച്ചതോടെയാണ് പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. 12-ൽ 7 വോട്ടുകൾ നേടി സിപിഐ പ്രതിനിധിയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ നിഷാമോൾ ബിനോജ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നിഷാമോൾ ബിനോജ് എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും പൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ പഞ്ചായത്തിൽ മുടങ്ങിക്കിടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുകയും ഒപ്പം മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം നൽകുമെന്നും അധികാരത്തിലേറിയ പ്രസിഡന്റ് നിഷാമോൾ ബിനോജ് പറഞ്ഞു. അടിയന്തര പ്രാധാന്യത്തോട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാലിന്യ സംസ്കരണം, അതുപോലെ തന്നെ റോഡുകളുടെ പുനരുദ്ധാരണം, കുടിവെള്ളം. കഴിഞ്ഞ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുകയും ഈ ഭരണസമിതിയിൽ 12-ാം വാർഡ് പൂവന്തിക്കുടിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഭരണസമിതിയിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പ്രവർത്തിച്ചു വരികയുമായിരുന്നു നിഷാമോൾ ബിനോജ്.